ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും താജ് വേസിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ബീഫ് മന്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്കതിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലി നമുക്കൊരു ചെറിയ ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ തന്നെ കുരുമുളകും കൂടെ ചേർക്കാം. ഒരു ടീസ്പൂൺ നല്ല ജീരകം. ഇനി നേരിയ തീയിലിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണടുത്തുള്ള ബെല്ലൈക്കണില്ലേ, അതൊന്ന് പ്രസ് ചെയ്തിട്ട് അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കണേ. അപ്പോഴേ നമ്മുടെ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോഴപ്പോയിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. മസാല വറവാകുമ്പോൾ ഒരു മണം ഇങ്ങനെ വരും, അപ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ജീരകവും കുരുമുളകും ഒന്ന് തണുത്ത് വരുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾക്ക് 1/2 teaspoon കേട്ടോ, 1/2 teaspoon കാശ്മീരി ചില്ലി പൗഡർ അത് ചേർക്കാം. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് 1/2 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇത് 1 kg ബീഫാണ്. ഇതേപോലെ കുറച്ച് വലിയ പീസുകളായിട്ട് കട്ട് ചെയ്യണേ. ബീഫിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത മസാലയിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി 1/4 teaspoon. അതിലേക്ക് 1/4 teaspoonേക്കാളും കുറവ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. 2 chicken cubes ഇതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. 3 tablespoons സൺഫ്ലവർ ഓയിൽ അതും കൂടി നമുക്ക് ചേർക്കാം. അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ മസാലകളും കൂടി ഇറച്ചിൽ നന്നായിട്ട് അങ്ങോട്ട് തിരുമ്പി ചേർത്ത് പിടിപ്പിക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ബീഫ് മന്തിയാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറേ പ്രൊസീജിയറൊന്നുമില്ല ഇതിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. 1/2 hour നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച ശേഷം നമുക്കതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്, 2 tablespoons ഉണ്ട്. അത് നമുക്കതിലേക്ക് ചേർക്കാം. ആദ്യം നമുക്ക് ഇവരൊന്ന് വഴറ്റിയെടുക്കാം. അവരെണ്ണാളൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വലിയ സവാള ആണെങ്കിൽ 1 മതി, മീഡിയം സൈസ് ആണെങ്കിൽ 2 സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്നുകൂടി വഴറ്റാം. 1/2 teaspoon ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇറച്ചിയിലെ മസാലയിൽ 1/4 teaspoon ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും തന്നെ മതി. സവാളയൊക്കെ നന്നായിട്ട് വഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെറിയൊരു ക്യാപ്സിക്കം ഇതുപോലെ വലുതാക്കി കട്ട് ചെയ്തതും കൂടെ ചേർക്കാം. ക്യാപ്സിക്കം ചേർത്തിട്ട് ഒന്ന് വഴറ്റേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. മസാല വറ്റി വെച്ച ബീഫില്ലേ, അത് നമുക്ക് അതിലേക്ക് ചേർക്കാം. ഇനി ഇറച്ചിയും ഈ ഉള്ളിയൊക്കെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇറച്ചിയിൽ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി 3 whistles ലോ ഫ്ലെയിമിലും വെച്ച് നമുക്ക് വേവിക്കണം. അപ്പോൾ ഇറച്ചി വേറെ അടുപ്പിലിരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ചോറിൻ്റെ പരിപാടികൾ നോക്കാം. ചോറിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പട്ട, ഏലക്കായ, കരയാമ്പു, ഒരു ചെറു ഡ്രൈ നാരങ്ങ, ബേലീഫ്, കുരുമുളക്, മല്ലി, അതിലേക്കൊരു 4 പച്ചമുളക് കൂടെ ചേർക്കാം. നമ്മളിവിടെ എടുക്കുന്നത് 1 kg റൈസാണ്. അപ്പോൾ അതിലേക്ക് 1 tablespoon തന്നെ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. കാരണം വെള്ളം ഊറ്റിക്കളയണതല്ലേ, എന്തെങ്കിലേ റൈസിൽ ഉപ്പുണ്ടാവുള്ളൂ. ഇനി പാത്രം അടച്ച് വെച്ചിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 1 tablespoon സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 1 kg സെല്ല റൈസ് 1 hour കുതിർത്തി വെച്ചതാണേ. അത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. 90% എങ്കിലും അരി നന്നായിട്ട് വേവണേ. അതല്ലെങ്കിൽ പിന്നെ എന്നറിയോ, ചോറ് തണുക്കണ സമയത്ത് ഭയങ്കര ബലമായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ 90% വേവിക്കുക. ബാക്കി 10% നമുക്ക് ദമ്മിലിട്ട് വേവിക്കാം. ചോറിലെ വെള്ളമൊന്നും നമുക്ക് ഊറ്റിക്കളഞ്ഞിട്ട് വരാം. ചോറ് നമ്മളിവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. 4 whistles നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് എന്തായി നോക്കാം. ബീഫ് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ആ പീസുകൾ മാത്രം കോരിയെടുക്കാം. അതിൻ്റെ കറി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. കറി എടുത്ത് കളയരുത്. ഈ കറിയിലാണ് ഇതിൻ്റെ എല്ലാ മസാലകളും ഉള്ളത്.
ഇനി നമ്മൾ ചോറ് വെച്ച പാത്രം തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് റൈസ് ചേർത്ത് കൊടുക്കാം. റൈസ് കുറച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബീഫിലെ കറിയില്ലേ അത് നമുക്ക് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ വട്ടത്തിലൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലേക്കായിട്ട് ബാക്കിയുള്ള റൈസും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള കറി കൂടി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു മസാലയാണ് കേട്ടോ ഇത്. ഇനി ആ റൈസൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക റൈസും കറിയും കൂടെ. അതിന് മുകളിലേക്കായിട്ട് നമ്മൾ കോരി വച്ചിരിക്കുന്ന ബീഫിൻ്റെ പീസുകൾ ചേർക്കാം. ഈ സമയത്ത് സ്മോക്കി ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ചെറിയൊരു കട്ടോരിയിൽ ഒരു കൽക്കരി കത്തിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ അടന്ന് അടച്ചു വെച്ചാൽ മതി. എനിക്കത് ഇഷ്ടമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ഇതിവിടെ ചെയ്യുന്നില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് നമുക്കിതൊന്ന് ദമ്മിടാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബീഫ് മന്തി അങ്ങോട്ട് വിളമ്പാം. വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ബീഫ് മന്തി ഇവിടെ തയ്യാറാക്കാൻ നമ്മൾ കണ്ടില്ലേ. ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ സൂപ്പർ ടേസ്റ്റാണ്. അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.